അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഹോബികളാണ്. കുറെ ബ്ലോഗർമാർ ഇറങ്ങിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. യൂട്യൂബില് അവര് ചാനലുകൾ തുടങ്ങുകയാണ്. ആ ചാനലുകളിൽ അവര് പ്രത്യക്ഷപ്പെടുകയാണ്. ചിലര് ഭക്ഷണമുണ്ടാക്കുന്നു എന്ന പേരിലാണ് കടന്നു വരുന്നത്. ചിലര് യാത്രാ ടൂറുകളുടെ പേരിലാണ് കടന്നു വരുന്നത്. ചിലരതാ പല ഹോബികളുടെയും പിന്നാലെയാണ് കടന്നു വരുന്നത്. ചിലരതാ അവരുടെ തട്ടം എങ്ങനെ ഇടണം, മഫ്ത എങ്ങനെ ഇടണമെന്ന് കടന്നു വരികയാണ്. ചിലരെങ്ങനെയാണ് അതേ മാസ്ക് ധരിക്കേണ്ടത് എങ്ങനെയാണെന്ന് പറഞ്ഞ് കടന്നു വരികയാണ്. ഓ പെങ്ങളെ, നിന്റെ മുഖത്തിന്റെ സൗന്ദര്യം അന്യ പുരുഷന്മാരുടെ മുന്നിൽ കാണിക്കാൻ ആരാണ് നിനക്ക് അവകാശം തന്നത്? നീ എന്തിനാണ് ബ്ലോഗറായത്? നീ എന്തിനാണ് നിന്റെ സൗന്ദര്യം അന്യ പുരുഷന്മാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്? പെങ്ങളെ, ഭൗതികമായ ലോകത്തിന്റെ സുഖാഡംബരങ്ങളുടെ പിന്നാലെ പോയി നീ നിന്റെ ബ്ലോഗർ തുടങ്ങി. നീ വലിയ യൂട്യൂബിലതാ പുതിയ ചാനലുകൾ ആരംഭിച്ചിട്ട് ആ ചാനലുകളുടെ പിന്നാമ്പുറങ്ങളിലൂടെ നിന്റെ മുഖം നീ പ്രദർശിപ്പിച്ചാൽ, നീ ആളുകളുടെ മുന്നിൽ നിന്റെ സൗന്ദര്യത്തിന്റെ പ്രദർശനം നടത്തിയാൽ, ഓ ഭർത്താക്കന്മാരെ, നിങ്ങൾ അതിന് സമ്മതം നൽകിയാൽ, ഭൗതികമായ ലോകം ജീവിതമല്ല കേട്ടോ, ഇതും അതേ മരിച്ചു പോകാനുള്ള ലോകമാണ്. പെങ്ങളെ, നീ എന്താണ് മനസ്സിലാക്കിയത്? കാലാകാലം ഈ ഭൗതികമായ ലോകത്ത് ജീവിക്കുമെന്നാണോ? ഇല്ല പെങ്ങളെ, ഒരു ദിവസം ഈ ദുനിയാവിൽ നിന്ന് യാത്ര പോകാനുണ്ട്. ഇതൊരു പക്ഷേ 60, 70, 80, 90 വർഷം വരെ ജീവിച്ചുവെന്നു വരാമെന്ന് പറയുന്ന ലോകമാണ്. ഈ ലോകത്ത് നിന്ന് നീ യാത്ര പോയാൽ നമുക്ക് വരാനിരിക്കുന്ന ലോകമാണ് ശാശ്വതമായ ലോകം, അനന്തമായ ലോകം. അവിടെയാണ്. അത് 10 വർഷത്തെ ജീവിതമല്ല, അത് 50 വർഷത്തെ ജീവിതമല്ല, അത് 100 വർഷത്തെ ജീവിതമല്ല, അത് കോടി വർഷത്തെ ജീവിതമല്ല, കോടാനു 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 കോടി വർഷത്തെ ജീവിതമല്ല പെങ്ങളെ, അറ്റമില്ലാത്ത ജീവിതമാണ്. അവിടെയാണ് നമുക്ക് അടിച്ചു പൊളിക്കേണ്ടത്. അവിടെയാണ് സുഖലോലുപതയിൽ കഴിയേണ്ടത്. ക്യാമറയുടെ മുന്നിലേക്ക് വരാതെ ഭക്ഷണമുണ്ടാക്കുന്നു എന്ന ഒരു തൊഴിലെടുക്കുന്ന ചില പെണ്ണുങ്ങളെയും ചില ആളുകൾ ചിത്രങ്ങളുടെ മുന്നിലേക്ക് വരാൻ നിർബന്ധിക്കുകയാണ്. അങ്ങനെ ചില ആളുകളുണ്ട്. അവര് യൂട്യൂബ് ചാനൽ തുടങ്ങി. അത് ഭക്ഷണത്തിന്റെ പേരിലാവട്ടെ, എന്തിന്റെ പേരിലാവട്ടെ, അവര് ചാനൽ തുടങ്ങി. അത് ആളുകളുടെ മുന്നിലേക്ക് അവര് വരാതെ, അവരുടെ മുഖം കാണിക്കാതെ അവരവരുടെ ചാനലുമായി മുന്നോട്ട് പോവുകയാണ്. അതവരുടെ ഒരു തൊഴിലാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെയുള്ളവരെ വരെ അവരുടെ മുഖപ്രദർശനത്തിന്റെ പേര് പറഞ്ഞ് മുഖം കാണിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്ന ഒരു പ്രത്യേകമായ സാഹചര്യങ്ങൾ നമ്മൾ കാണുകയാണ്. ഇവിടെയാണ് ചതിക്കുഴികള്. എല്ലാ സഹോദരിമാരും പെൺമക്കളും സർവരും ശ്രദ്ധിക്കണം. ഈ വൃത്തികേടുകളിൽ നമ്മൾ വീണുപോകരുത്. ഒരു പക്ഷേ ആളുകൾ ലൈക്ക് അടിക്കാനുണ്ടാവാം, ഷെയർ ചെയ്യാനുണ്ടാവാം, സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടാവാം. അങ്ങനെ നിന്റെ ചാനൽ ഒരു പക്ഷേ ഉയർന്നു വന്നു എന്ന് വന്നേക്കാം. നിനക്ക് വലിയ സാമ്പത്തികമായ ലാഭങ്ങൾ ഉണ്ടായി എന്ന് വന്നേക്കാം. പക്ഷേ പെങ്ങളെ, ഈ ഭൗതികമായ ലോകമല്ല ജീവിതം. ഇത് അവസാനിക്കാനുള്ള ജീവിതമാണ്. നീ മേനി നടിച്ച്, നീ ആളുകളുടെ മുന്നിൽ സൗന്ദര്യ പ്രദർശനം നടത്തി, നീ ബാക്കി വെച്ച് പോകുന്ന നിന്റെ ചിത്രങ്ങളുണ്ടല്ലോ, നാളെ നിന്റെ റൂഹിന് നാഥനായ റബ്ബ് പിടിച്ചാൽ, നീ ഖബറിൽ കിടക്കുമ്പോൾ നിന്റെ സൗന്ദര്യങ്ങൾ നോക്കി ആരെല്ലാം അപ്പോൾ ആസ്വദിക്കുന്നുണ്ടാകും. സ്റ്റാറ്റസ് വെക്കുന്നവരില്ലേ, വൃത്തികേടുകൾ സ്റ്റാറ്റസ് വെക്കുന്നവരില്ലേ.
നീ രാത്രി 12 മണിക്കാണ് നീ വൃത്തികേടുകൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ടുള്ളേ. അന്ന് രാവിലെ നീ നിന്റെ ആ ഉറക്കിലെങ്ങാനും നീ മരിച്ചുപോയാൽ നിന്റെ സ്റ്റാറ്റസ് അപ്പോഴും ബാക്കിയാണ്. നീ ഖബറിൽ കിടക്കുന്ന സമയത്ത്, നിന്റെ ശരീരം ഖബറിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തും നീ വെച്ച അനാവശ്യങ്ങളും വൃത്തികേടുകളും, അത് കല്യാണത്തിന്റെ പേരിൽ നീ പ്രദർശിപ്പിക്കുന്ന സ്റ്റാറ്റസിന്റെ ഫോട്ടോകളായാലും ഏത് ചിത്രങ്ങളായാലും അതെല്ലാം നീ ബാക്കി വെച്ചിട്ട് നമ്മൾ ഖബറിലേക്ക് പോയി ഖബറിന്റെ അകത്തളങ്ങളിൽ മുങ്കർ നക്കീർ അലൈഹിമസ്സലാം നമ്മളോട് ചോദിക്കുന്ന സമയത്തും ആരൊക്കെയോ നിന്റെ സ്റ്റാറ്റസുകൾ കാണുകയാണ്. നിനക്കെന്ത് നന്മയാണ് അതുകൊണ്ട് ലഭിക്കുന്നത്? അതിന് പകരം നിനക്ക് വെക്കാം പെങ്ങളെ, അതിന് പകരം നിനക്ക് വെക്കാം ചെറുപ്പക്കാരാ, മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന പുന്നാര നേതാവിന്റെ പാട്ട് വെച്ചോ. മധുരമൂറുന്ന വരികൾ നീ സ്റ്റാറ്റസായി പ്രദർശിപ്പിച്ചോ. പൊന്നുമോനെ, പൊന്നുമോളെ, പെങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അല്ലാഹു നമ്മളെ നന്നാക്കി തരട്ടെ.